ലുലുലും മാഗോഫ്സ് കഴിഞ്ഞിട്ടൊന്നുമില്ലാട്ടാ പത്തൊമ്പതാം തീയതി വരെ ഉണ്ട് പിന്നെ ആരെങ്കിലും മാങ്ങയൊക്കെ മേടിക്കാൻ എങ്ങോട്ട് വിട്ടോ എനിക്ക് പോയപ്പോഴേ നല്ല നാട്ടു മാങ്ങ കിട്ടി നമ്മളുടെ അവിടെ ചപ്പിക്കുടിയ മാങ്ങ എന്നൊക്കെ പറയും ഇത് കിട്ടിയാ പിന്നെ നമ്മുടെ മാമ്പഴപ്പുള്ളിശ്ശേരി ഇനി വേറൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ പോലും ആ ഭാഗത്തേക്കേ നോക്കണ്ടട്ടാ ഇനി നമ്മളുടെ ഈ മാങ്ങയുടെ തൊല്ലിയൊക്കെ കളഞ്ഞിട്ട് ചട്ടിയിലോട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും എരിവിലുള്ള പച്ചമുളകും ഒരു ടീസ്പൂണുള്ള മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് വെച്ചിട്ട് നമ്മുടെ മാങ്ങനെ നന്നായിട്ട് വേവിച്ചെടുക്കുക ഈ മഞ്ചട്ടിയിൽ ഉണ്ടാക്കുന്ന കൂടെ ജസ്റ്റ് ഇളക്കിട്ട് ഇടക്ക് കൊടുക്കണട്ടെ അല്ലെങ്കിൽ തടി പിടിച്ച് ഒരു ചാൻസ് ഉണ്ട് പിന്നെ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴേ കുറച്ച് പഞ്ചാര കൂടെ ചേർത്ത് കൊടുക്കട്ടാ ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് ഉണ്ടാക്കാം അതിന് വേണ്ടിയിട്ടേ ഒരു മുക്കാൽ കപ്പളം തേങ്ങ എടുക്കുക പിന്നെ കുറച്ച് ചെറിയ ചെറിയുള്ളിയും ഒരു ടീസ്പൂണോളം ചെറിയ ജീരവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അടിച്ചിട്ട് ഈ അരപ്പ് നമ്മുടെ കറിയിലൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മുടെ മിക്സ് ചെയ്തെടുക്കണം ഇനി അതേ മിക്സ ജാറിലോട്ട് തന്നെ ഒരു കാൽ കാൽക്കപ്പോളം തൈര് എടുത്തിട്ട് അതൊന്നും അടിച്ചിട്ട് അത് നമ്മുടെ കറിലോട്ട് ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണട്ടാ ഈ തൈരൊക്കെ അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് അങ്ങോട്ട് തളക്കൊന്നും വേണ്ടട്ടാ ജസ്റ്റ് ഒന്ന് ഒന്നും മിക്സ് ചെയ്ത് ചൂടായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി ഇനി ഇത് താളിച്ചെടുക്കണ്ടേ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്ക കടുക് ഉലുവ വറ്റൽമുളക് കറിവേപ്പില എല്ലാം കൂടെ നന്നായിട്ടങ്ങട്ട് മിക്സ് ചെയ്യുക ഒര ടീസ്പൂണോളം നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറോടെ ചേർത്ത് കൊടുക്കണം കൊടുക്കണട്ടാ ഇനി ഇത് നേരെ നമ്മുടെ കറിയിലോട്ട് അങ്ങനെ ചേർത്തിട്ട് ഫിക്സ് ചെയ്തെടുത്തോളൂട്ടാ ഇപ്പൊ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇത് ഉണ്ടല്ലോ രാവിലെ ഉണ്ടാക്കി വെക്കണം എന്നിട്ട് ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ വേണിട്ട് ഇത് എടുക്കാനായിട്ട് എന്റെ പൊന്നേ ഇതിന്റെ ടേസ്റ്റ് ഇപ്പൊ ഞാൻ എങ്ങനെ പറഞ്ഞുതരാം ഇനി പുളിശ്ശേരി ഉണ്ടാക്കാൻ മാങ്ങിട്ടാത്തവരോ ഒന്നും വിഷമിക്കണ്ടട്ടാ ഈ ഒരു നാട്ടു മാങ്ങ അഥവാ ചപ്പിക്കുടിയ മാങ്ങ നമ്മുടെ ലുലുലുണ്ട് നേരെ വിട്ടോളു ലുലോട്ട് ഈ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ